Hi friends, in the number English grammar and usage in the Laru text and discuss a monother B English Karkamatra text at all. The first chapter very simple and a page matro first chapter and then and the mutoiter. Apo Adum Adila three and the Mukapadikalia, the Mukatiana and note lady in a simple to classify jet leather. Words in a classify jet ladana, words in a category sana. രണ്ട് തരത്തിലുള്ള വേർഡ്സിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ടു ടൈപ്സിലാണ് ഒന്ന് ഫോം ക്ലാസ് വേർഡ്സ് അല്ലെങ്കിൽ കണ്ടന്റ് വേർഡ്സ് ഓക്കെ ഫോം ക്ലാസ് വേർഡ്സും ദി കണ്ടന്റ് വേർഡ്സും സെയിം ആണ് ഓക്കെ പിന്നെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സ് അല്ലെങ്കിൽ സ്ട്രക്ചർ വേർഡ്സ് ഓക്കെ രണ്ട് വേർഡ്സിനെ രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ഫോം ക്ലാസ് വേർഡ്സ് ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സ് ഫോം ക്ലാസ് വേർഡ്സിനെ The content words in the parayum. Adabole function class words in a structure. The structure words in the parayum. Okay. In a namaka, the order functions in oka. Form class words ila, adaba content words ila. Okay. Ninana content words in that parayanada. Adinda greater semantic content in other Nanisha namaka, adinda or part multiples words namaka create yamatu. അത് എക്സാമ്പിൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഞാൻ താഴെ എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട് അതിനുള്ള ഒരു എക്സാമ്പിളാണ് ബ്ലാക്ക് ബോർഡ് ഈ ബ്ലാക്കിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ വേർഡ്സുകൾ ഇനിയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ അൺഹാപ്പി അൺഹാപ്പിയിൽ അണ് വെച്ചിട്ടായാലും ഹാപ്പി വെച്ചിട്ടായാലും നമുക്ക് ഒരുപാട് വെറൈറ്റി മൾട്ടിപ്പിൾ വേർഡ്സുകൾ ക്രിയേറ്റ് ചെയ്യാം അതാണ് ഗ്രേറ്റർ സെമാൻറ്റിക് കോണ്ടൻറ്റ് എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ ഫസ്റ്റ് ഫംഗ്ഷൻ എന്താണ് ഇറ്റ് ഹാസ് ദ ഗ്രേറ്റർ സെമാൻറ്റിക് കോണ്ടൻറ്റ് സെക്കൻഡ് വേർഡ് സെക്കൻഡ് ഫംഗ്ഷൻ നോക്കുക ഓപ്പൺ ക്ലാസ് വേർഡ്സ് അത് ഓപ്പൺ ആണ് നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെ ഓപ്പൺ ആ ക്ലോസ്ഡ് ആയാൽ നമുക്ക് മറ്റേത് ക്ലോസ്ഡ് ആണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സ് പക്ഷേ അതിൽ നിന്ന് നമുക്ക് മൾട്ടിപ്പിൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല ക്ലോസ്ഡ് ആയതുകൊണ്ട് ഓപ്പൺ ആയതുകൊണ്ട് എന്താണ് ഒരുപാട് നമുക്ക് ന്യൂ വേർഡ്സുകൾ ആഡ് ചെയ്യാം ക്രിയേറ്റ് ചെയ്യാം ഒക്കെ ചെയ്യാം കേട്ടോ പിന്നുള്ളതാണ് മോർ ന്യൂ വേർഡ്സ് ക്യാൻ ആഡ് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ് പിന്നെ വേർഡ്സ് adds through processes like compounding, derivation, coining, borrowing. ഇത്രയും പ്രോസസ്സിലൂടെ നമുക്ക് വേർഡ്സുകൾ ആഡ് ചെയ്യാം ഓക്കെ അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത് ഗ്രേറ്റർ സെമാൻറ്റിക് കോണ്ടൻറ്റ് ആണ് ഓപ്പൺ ക്ലാസ് വേർഡ്സുകളാണ് മോർ ന്യൂ വേർഡ്സ് ക്യാൻ ആഡ് ചെയ്യാം വേർഡ്സ് ക്യാൻ ആഡ് ത്രൂ പ്രോസസ്സസ് ലൈക്ക് കോമ്പൗണ്ടിങ് ബോറോവിങ് കോയിനിങ് ഡെറിവേഷൻ അപ്പോൾ അതിന് നമ്മളിപ്പോൾ എക്സാമ്പിൾ കൊടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഫോം ക്ലാസ് വേർഡ്സുകൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾ മെയിനായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ കാരണം നമ്മൾ ഇതിലെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരില് ഈ ഒരു സംഭവം നമ്മൾ പഠിച്ചു വെച്ചാൽ നമുക്ക് ആ ക്വസ്റ്റ്യനിൽ ഇപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനായിട്ട് വരുന്ന ലാസ്റ്റ് പറഞ്ഞുതരാം ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരിക എന്നുള്ളത് അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ തന്നെ പഠിച്ചോളാം നൗൺസ് വേർബ്സ് അജക്റ്റീവ്സ് അഡ്വേർബ്സ് ഈ നാല് കാര്യങ്ങളാണ് ഈ ഒരു ഫോം ക്ലാസ് വേർഡ്സ് അല്ലെങ്കിൽ കോണ്ടൻറ്റ് വേർഡ്സിലുള്ള സംഭവങ്ങൾ ഈ നാല് കാര്യങ്ങളാണ് ഇതിൽ വരിക എന്തൊക്കെയാണ് നൗൺസ് വേർബ്സ് അജക്റ്റീവ് അഡ്വേർബ്സ് ഓക്കെ അപ്പോൾ ഇതിന് എക്സാമ്പിൾ വേണമെങ്കിൽ ഇത് രണ്ടും നിങ്ങൾ ഓർത്തൊക്കെ ബ്ലാക്ക് ബോർഡും അൺഹാപ്പിയും ഒക്കെ കേട്ടോ ഇനിയുള്ളതാണ് ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സ് അഥവാ സ്ട്രക്ചർ വേർഡ്സ് മറ്റേതിൽ കോണ്ടൻറ്റ് വേർഡ്സ് ആണ് ഇതിൽ സ്ട്രക്ചർ വേർഡ്സ് ഈ വേർഡ്സ് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അതായത് മറ്റേത് ഓപ്പൺ ആയിരുന്നു ഇത് ക്ലോസ്ഡ് ആണ് ക്ലോസ്ഡ് ക്ലാസ് വേർഡ്സ് ആണ് ഇതിലുള്ളത് ഇത് എന്തിനാണ് നമ്മൾ മെയിൻലി യൂസ് ചെയ്യുക യൂസ് ടു എക്സ്പ്ലെയിൻ ഓർ ക്രിയേറ്റ് ഗ്രാമാറ്റിക്കൽ ഓർ സ്ട്രക്ചറൽ റിലേഷൻഷിപ്പ് ഇൻ ടു കോണ്ടൻറ്റ് വേർഡ്സ് ആ ഒരു ഇതിൽ തന്നെ നമ്മൾ ചില ഗ്രാമാറ്റിക്കലായിട്ടൊക്കെ ഇപ്പോൾ നമ്മൾ ഓക്സിലറീസ് ഒക്കെ യൂസ് ചെയ്യില്ല അതുപോലത്തെ ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോണ്ടൻറ്റ് വേർഡ്സുകളിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സുകൾ യൂസ് ചെയ്യുന്നത് എക്സാമ്പിൾ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും പിന്നെ ഇതെന്താണ് ലിമിറ്റഡ് ആണ് ഓർ ഫ്യൂവർ ഇൻ നമ്പർ കുറച്ചുണ്ടാവുള്ളൂ ലിമിറ്റഡ് ആണ് നമുക്കൊന്നും ആഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല ആ ഒരു സംഭവം തന്നെ അതിലെന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത് പ്രിപ്പോസിഷൻസ് പ്രണൗൺസ് ഡിറ്റർമിനേഷൻസ് ഡിറ്റർമിനേഴ്സ് അതുപോലെ ഓക്സിലറി വേർബ്സ് കൺജക്ഷൻസ് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഉള്ളത് ഇത് പഠിച്ചേക്കണം പഠിച്ചേക്കില്ലെങ്കിലൊന്ന് മനസ്സിലാക്കി വെക്കണം മറ്റേതിൽ നമ്മൾ നൗൺസ് വേർബ്സ് അഡ്ജക്റ്റീവ്സ് അഡ്വേർബ്സ് ആണ് ബാക്കിയുള്ള കാര്യങ്ങൾ അതായത് പ്രിപ്പോസിഷൻസ് പ്രൊണൗൺസ് ഡിറ്റർമിനേഴ്സ് ഓക്സിലറി വേർബ്സ് ആൻഡ് കൺജക്ഷൻസ് ഒക്കെ വരുന്നത് ഈ ഒരു ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സിലാണ് അഥവാ സ്ട്രക്ചർ വേർഡ്സിലാണ്
അപ്പോൾ നമ്മൾ ഇപ്പോ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഐ ഐ ഒരു പ്രോണൗൺ ആണ് അല്ലേ. അതുപോലെ ഹീ ഷീ മീ അതൊക്കെ ഒരു പ്രോണൗൺസുകളാണ്. അപ്പോൾ അതൊന്നും അതൊക്കെ ലിമിറ്റഡ് ആണ്. നമുക്കൊന്നും അതിൽ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാനോ അത് അങ്ങനെ അങ്ങനെ തന്നെ എക്സിസ്റ്റ് ചെയ്യുള്ളൂ. അതിൽ ഒരു ചേഞ്ചും ഇനി വരാൻ പോകണില്ല. ഓക്കെ, അപ്പോൾ അതാണ് ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്യാൻ ബ്രിങ് ന്യൂ ഓക്സിലറി വേർബ്സ്. നമുക്ക് പുതുതായിട്ടൊരു ഓക്സിലറി ഇപ്പോൾ ആർ ഈസ് അതൊക്കെ ഓക്സിലറി വേർബ്സുകളാണ്. അപ്പോൾ അതൊക്കെ വന്നാൽ നമ്മൾ എന്താണ് ഈ ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സുകളാണ് അല്ലെങ്കിൽ സ്ട്രക്ചർ വേർഡ്സുകളാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. ക്ലോസ്ഡ് ക്ലാസ് വേർഡ്സുകളാണ് യൂസ് ടു എക്സ്പ്ലെയിൻ ഓർ ക്രിയേറ്റ് ഗ്രാമാറ്റിക്കൽ ഓർ സ്ട്രക്ചറൽ റിലേഷൻഷിപ്പ് ഇൻ ടു കണ്ടന്റ് വേർഡ്സുകളാണ്. ലിമിറ്റഡ് ആണ്, ഫ്യൂവർ ഇൻ നമ്പറാണ്. അതിൽ വരുന്നത് പ്രിപ്പോസിഷൻസ്, പ്രോണൗൺസ്, ഡിറ്റർമിനേറ്റ്സ്, ഓക്സിലറി വേർബ്സ് ആൻഡ് കൺജക്ഷൻസ്. എക്സാമ്പിൾ ചോദിക്കുകയാണെങ്കിൽ ഐ ഹി ആർ ഈസ് നമുക്കറിയാലോ, പ്രോണൗൺസും പ്രിപ്പോസിഷൻസും എല്ലാം നമുക്കറിയാം. അതൊക്കെ ഇതാട്ടോ. ഇനി ഇതിലെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരിക അത് നോക്കാം നമുക്ക്. ഇപ്പം നമുക്ക് എക്സാമിന് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനാണ് വന്നത് എന്നുണ്ടെങ്കിൽ, മൈ ഡോട്ടർ ബോട്ട് എ കംപ്ലീറ്റ്ലി യൂസ്ലെസ് സ്മാർട്ട് ഫോൺ ഓവർ ദ സമ്മർ. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ നമ്മൾ ഫംഗ്ഷൻ വേർഡ്സും ഫോം ക്ലാസ് വേർഡ്സും ക്ലാസിഫൈ ചെയ്തിട്ട് ഇതുപോലെ കോളം വരച്ചിട്ട് എഴുതേണ്ടി വരും. അപ്പോൾ അതിൽ നമ്മൾ അറിഞ്ഞിരിക്കണം എന്തൊക്കെയാണ്. നമ്മൾ ഓൾറെഡി നേരത്തെ പഠിച്ചു വെച്ചു നൗൺസ്, വേർബ്സ്, അഡ്ജക്റ്റീവ്, അഡ്വേർബ്സ് ഒക്കെ വരുന്നത് ഫോം ക്ലാസ് വേർഡ്സിലും ബാക്കി പ്രിപ്പോസിഷൻ, കൺജക്ഷൻസ്, പ്രോണൗൺസ് അതൊക്കെ വരുന്നത് ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സിലും ആണെന്ന്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ നമുക്കത് കണ്ടെത്താൻ പറ്റണം. അപ്പോൾ മൈ എന്ന് വെച്ചാൽ ഡോട്ടർ എന്ന് വെച്ചാൽ നൗണാണ്. ഇങ്ങനെ ഓരോന്നും വേർതിരിച്ച് ചെയ്താൻ പറ്റണം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ കൺജക്ഷൻസും പ്രിപ്പോസിഷൻസും അതൊക്കെ ശരിക്കറിയണം. അത് അറിയാത്തവരും ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കുറച്ച് പിക്ചേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് പ്രിപ്പോസിഷൻസ് നോക്കാം. അതായത് ഇൻ, ഓഫ്, ബിറ്റ്വീൻ, ഓൺ, വിത്ത്, ബൈ, അറ്റ്, വിത്തൗട്ട്, ത്രൂ, ഓവർ, എക്രോസ്, എറൗണ്ട്, ഇൻ ടു, വിത്തിൻ. ഇതൊക്കെ വരുന്നത് എന്താണ്, പ്രിപ്പോസിഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ സെൻറ്റൻസിൽ നോക്കണം, ഓവർ എന്നുണ്ട് അല്ലേ. ഓവർ ഇതിലുണ്ട്, പ്രിപ്പോസിഷനാണ്. അപ്പോൾ ഓവർ പ്രിപ്പോസിഷനാണ്. അപ്പോൾ അത് ഏത് വേർഡ്സിലാണ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. പ്രിപ്പോസിഷൻസൊക്കെ വരുന്നത് ഫംഗ്ഷണൽ ക്ലാസ് വേർഡ്സിലാണ്. അപ്പോൾ ഓവർ എന്ന് കൊണ്ടായിട്ട് ഫംഗ്ഷണൽ ക്ലാസ് വേർഡ്സിൽ എഴുതാം കേട്ടോ. ആ ഒരു ബോക്സിൽ രണ്ട് ബോക്സാക്കിയിട്ട് എഴുതാം. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇനിയിപ്പോൾ കൊടുത്തിട്ടുള്ളത് ഡിറ്റർമിനേഴ്സ് ആണ് കേട്ടോ. ഇത് മുഴുവനും ഡിറ്റർമിനേഴ്സ് ആണ്. നമ്മൾ ഓരോന്നിനെ സൂചിപ്പിക്കും, ദ, എ, അല്ലെങ്കിൽ ഫ്യൂ അങ്ങനെയൊക്കെ പറഞ്ഞ് സൂചിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഡിറ്റർമിനേഴ്സ് ആണ്. പിന്നെ കൺജക്ഷൻസ്, അതായത് ആൻഡ്, ബട്ട്, ഫോർ, യെറ്റ്, നെയ്തർ, ഓർ, സോ, വെൻ, ആൽദോ, ഹവവർ, ആസ്, ബിക്കോസ്, ബിഫോർ. ഈ കാര്യങ്ങളൊക്കെ കൺജക്ഷൻസ് ആണ്. കൺജക്ഷന് ഏതിലായിരുന്നു വന്നിരുന്നത്? ഫംഗ്ഷൻ ക്ലാസ് വേർഡ്സിലാണ്. ഓക്കെ, അപ്പോൾ അത് നോക്കി വെക്കുക. ഓക്സിലറി വേർബ്സുകൾ എല്ലാവർക്കും അറിയാം. ബി, ഈസ്, ആം, ആർ, ഹാവ്, ഹാസ്, ഡു, ഡസ്, ഡിഡ്, ഗെറ്റ്, ഗോട്ട്, വാസ്, വേർ. അറിയാത്തവർ നോക്കി വെക്കുക. ക്വാളിഫയേഴ്സ്, ഒന്നിനെ ക്വാളിഫൈ ചെയ്ത് എഴുതുന്നത് വെരി, റിയലി, ക്വൈറ്റ്, സം വാട്ട്, റേദർ, ടു, പ്രറ്റി, മച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുന്നില്ലേ അത്. പിന്നുള്ളതാണ് പ്രൊണൗൺസ്, ഷീ, ദേ, ഹീ, ഇറ്റ്, ഹിം, ഹെർ, യു, മീ, എനിബഡി, സംബഡി, സംവോൺ, എനിവോൺ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെൻറ്റൻസ് എന്താണ്, മൈ ഡോട്ടർ ബോട്ട് എ കംപ്ലീറ്റ്ലി യൂസ്ലെസ് സ്മാർട്ട് ഫോൺ ഓവർ ദ സമ്മർ. അപ്പോൾ മൈ എന്നുള്ളത് ഒരു എന്താണ് ഡിറ്റർമിനറാണ്. മൈ, എൻ്റെ എന്ന് കാണിക്കുന്നത് എന്താണ്, ഡിറ്റർമീൻ ചെയ്യുകയാണല്ലേ. അപ്പോൾ അതൊരു ഡിറ്റർമിനറാണ്. അപ്പോൾ അവിടെ ഡിറ്റർമിനർ അല്ലെങ്കിൽ ഡി എന്നിട്ട് എടുക്കുക. അതിന് മേലെ എക്സാമിന് എഴുതുമ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് എങ്ങനെ വന്നിട്ട് ചെയ്യേണ്ടത്, ഇതിലൊരു ക്വസ്റ്റ്യൻ വന്നാൽ പിന്നെ ഡോട്ടർ ഇറ്റ്സ് എ നൗൺ, എവരിവൺ നോ ദാറ്റ്. അപ്പോൾ നൗൺ എന്നിട്ട് കൊടുക്കുക. ബോട്ട്, ബോട്ട് എന്താണ്, ഒരു വെർബാണ്. അപ്പോൾ വി എന്നിട്ട് കൊടുക്കുക. നമ്മൾ എ എന്താണ് ഓൾറെഡി നമ്മൾ പഠിച്ചു, അതൊരു ഡിറ്റർമിനറാണ്. എയും ആനും ദായൊക്കെ ഡിറ്റർമിനറാണ്. അപ്പോൾ ഡി ഇട്ട് കൊടുക്കുക. പിന്നെ വരുന്നത് കംപ്ലീറ്റ്ലി, അതൊരു അഡ്വെർബാണല്ലേ, ഒരു വെർബിനെ സൂചിപ്പിക്കുന്നതാണ്. കംപ്ലീറ്റ്ലി യൂസ്ലെസ്, യൂസ്ലെസ് ഒരു അജക്റ്റീവാണ്. അപ്പോൾ യൂസ്ലെസ് അജക്റ്റീവ്. സ്മാർട്ട് ഫോൺ നൗണാണ്. ഓവർ, നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞ ഓവർ ഒരു പ്രിപ്പോസിഷനാണ്. അപ്പോൾ അത് പി എന്നിട്ട് കൊടുക്കുക. ദ, ദ എന്ന് പറഞ്ഞാൽ ഡിറ്റർമിനറാണ്. അപ്പോൾ ഡി ഇട്ട് കൊടുക്കുക. അതുപോലെ സമ്മർ നൗണാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എഴുതി. ഇനി ഇത് ഓരോ എന്താണ് രണ്ട് കോളത്തിലാക്കി ക്ലാസിഫൈ ചെയ്ത് എഴുതണം. അപ്പോൾ അതാ ഞാൻ ഓരോന്നും ഓരോ കോളത്തിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ വന്നാൽ എഴുതേണ്ടത്.
ഇങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാപ്റ്റർ ലെന്നിൽ ലാസ്റ്റിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നിങ്ങൾ നോക്കുക. അറിയാത്തതൊക്കെ പ്രിപ്പോസിഷൻസ് അങ്ങനെ നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ. നമുക്കിനി നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാം കേട്ടോ. താങ്ക് യു.